വെൽക്കം ബാക്ക് ടു വെജു വാലറ്റ്. അപ്പോൾ നാളെ ബയോളജി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമാണ്. അപ്പോൾ ഒരുപാട് കുട്ടികളെ കമൻസ് കാണുന്നുണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് വീഡിയോസ് വേണ്ടി, ബയോളജിയുടെ വീഡിയോസൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പഠിപ്പിച്ച എക്സാം നടക്കല്ലേ, ഇപ്പോൾ കെമിസ്ട്രി കഴിഞ്ഞു, മാത്സ് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എല്ലാം കൂടി ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കുഴപ്പമില്ല ഇടാം. പക്ഷേ മാത്രമല്ല, ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു, പ്ലസ് വൺ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബയോളജി ഏതൊക്കെ വരുന്നു നിങ്ങളോട് ഉറപ്പിച്ച് ഇത് വരും എന്ന് പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ മാത്സ് ആയാലും കെമിസ്ട്രി ഫിസിക്സ് ഒക്കെ നമ്മളിടുന്ന വീഡിയോസ് ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ്, കുറേ പ്രാവശ്യം വന്നിട്ടുള്ള. നമുക്കറിയാം ഏകദേശം എങ്ങനെയൊക്കെ ആവുന്നു, പക്ഷേ ബയോളജിനെ കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ല. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ തന്നെ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അനലൈസ് ചെയ്ത്, മുൻ വർഷ ചോദ്യ പേപ്പറുകളും കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ബയോളജി ക്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇടുന്നതിന് മുമ്പേ ഞാനത് പഠിച്ച് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിനുള്ള ടൈമാണ് എടുക്കുന്നത്. ബാക്കി നമുക്ക് കെമിസ്ട്രി മാത്സ് ആണെങ്കിലും ആ ടൈം വേണ്ട, നമുക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്പോൾ വീഡിയോസ് ഇങ്ങനെ ഇടേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ബയോളജി അങ്ങനെയല്ല, കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആണ്. കാരണം ഞാനത് പഠിച്ച ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അനലൈസ് ചെയ്തിട്ട് വേണം ഇടാൻ. അപ്പോൾ അതുകൊണ്ടാണ് വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നിങ്ങളുടെ സുവോളജിയിലെ കുറച്ച് ചാപ്റ്റേഴ്സിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ്. ഡയറക്റ്റ് ഓരോ ടോപ്പിക്കല്ല, ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ആയിട്ടാണ്. ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ചോദിച്ചിട്ടുള്ള, ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരുപാട് ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, ഇതുപോലെ ഒപ്പം പഠിച്ചു പോവുക. എല്ലാവർക്കും കുറേ പഠിക്കാനൊക്കെ ഉണ്ടെന്നറിയാം, പറ്റുന്ന അത്രയും നിങ്ങൾ പഠിക്കുക. കുറച്ച് സമയങ്ങൾക്ക് മുമ്പിൽ കുറച്ച് മണിക്കൂറുള്ളൂ, കുറേ പാഠങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറച്ച് ചാപ്റ്റേഴ്സൊക്കെ നന്നായിട്ട് പഠിക്കുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോക്കിയിട്ട് പഠിക്കുക. കുറേ വൺ വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്, കുറേ എസ്സേ ക്വസ്റ്റ്യൻസ് ഒന്നും ബയോളജി ചോദിക്കുന്നില്ല, ഒക്കെ വൺ മാർക്ക് ടു മാർക്കിൻ്റെ ഒക്കെ ആണ്. അപ്പോൾ ചെറിയ ചെറിയ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ തലയിൽ ഓർത്ത് വയ്ക്കുക, നോട്ട് ചെയ്ത് വയ്ക്കുക. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സേർട്ടൺ അനിമൽസ് ആർ ഗിവൺ, അറേഞ്ച് ദം അണ്ടർ ക്ലാസ് ടു വിച്ച് ദിസ് എനിമൽസ് ബിലോങ്. നമുക്ക് കുറച്ച് എനിമൽസിൻ്റെ ഒക്കെ ചില സ്വഭാവങ്ങൾ തന്നിട്ട് ഇതൊക്കെ ഏത് ക്ലാസ്സിലാണ് വരുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, സോ നമുക്ക് ഇവിടെ സ്കിൻ ഇസ് മോയിസ്റ്റ് വിതൗട്ട് സ്കെയിൽസ്, സ്കെയിൽസ് ഇല്ലാതെ ചിതമ്പലുകൾ അല്ലെങ്കിൽ മത്സ്യങ്ങളുടെ ഒക്കെ മുകളിൽ കാണപ്പെടുന്ന അങ്ങനത്തെ സ്കെയിൽസ് ഒന്നും ഇല്ലാതെ വളരെ മോയിസ്റ്റ് ആയിട്ടുള്ളത്. അതുപോലെ ബോഡി ഇസ് കവേർഡ് ബൈ ഡ്രൈ ആൻഡ് കോണിഫൈഡ് സ്കിൻ, വളരെ ഡ്രൈ ആയിട്ടുള്ള സ്കിൻ ഉള്ള എനിമൽസ്. ഷെഡ് സ്കെയിൽസ് ആസ് എ സ്കിൻ കാസ്റ്റ്, അതായത് സ്കെയിൽസ് ഒക്കെ ഷെഡ് ചെയ്യുന്ന പോകുന്ന എനിമൽസ്. Can live in aquatic as well as terrestrial habitat. അക്വാറ്റിക്കിലും ടെറസ്ട്രിയലും നമുക്ക് ജീവിക്കാൻ പറ്റുന്ന മൃഗങ്ങൾ. ഇങ്ങനെ ചില എനിമൽസിൻ്റെ ഒക്കെ ചില സ്വഭാവങ്ങൾ, ചില ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് തന്നിട്ട് ഇതൊക്കെ ഏത് ക്ലാസ്സിലുള്ള എനിമൽസ് ആണെന്നാണ് ക്വസ്റ്റ്യൻ. സോ നമുക്കിവിടെ ഒന്നും നാലും, സ്കിൻ ഇസ് മോയിസ്റ്റ് വിതൗട്ട് സ്കെയിലും, അതേപോലെ തന്നെ ക്യാൻ ലീവ് ഇൻ അക്വാറ്റിക് ആൻഡ് ടെറസ്ട്രിയൽ എന്ന് പറയുന്നത് ആംഫീബിയ എന്ന് പറയുന്ന ക്ലാസ്സിൽ പെടുന്ന എനിമൽസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഓക്കെ, പഠിച്ചോളൂ കേട്ടോ. ആംഫീബിയ ക്ലാസ്സിലെ എനിമൽസിൻ്റെ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ബാക്കി രണ്ടെണ്ണം, ബോഡി ഇസ് കവേർഡ് ബൈ ഡ്രൈ സ്കിൻ ആൻഡ് ഷെഡ് ദ സ്കെയിൽസ് എന്ന് പറയുന്നത് റെപ്റ്റീലിയ എന്ന് പറയുന്ന ക്ലാസ്സിലെ എനിമൽസിൻ്റെ പ്രത്യേകത ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒപ്പം പഠിച്ചു പോയ ക്വസ്റ്റ്യൻസ് ഒന്ന് ഇപ്പം തന്നെ നോട്ട് ചെയ്ത് വയ്ക്കുക, ഇപ്പം തന്നെ പഠിച്ചു പോവാം കേട്ടോ, വേറെ സമയം നമുക്കിന്നില്ല. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദ ഫോളോയിങ് ആർ ദ ഓർഗൻസ് ഓഫ് സേർട്ടൺ എനിമൽസ്, പാരാപോഡിയ, നെഫ്രീഡിയ ആൻഡ് മാൽഫീബിയൻ ട്യൂബിൾസ് ആൻഡ് കോപ്ലേറ്റ്സ്. ഇങ്ങനെ കുറച്ച് നമുക്ക് ഓർഗൻസൊക്കെ തന്നിട്ടുണ്ട്. ഇതിൽ സെലക്ട് ദ ഓർഗൻസ് ഹെൽപ്പ് ഇൻ എക്സ്ക്രീഷൻ, എക്സ്ക്രീഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഓർഗൻസ് ഇതിലേതാണ്. നെയിം ദ ഫൈല ബിയറിംഗ് എബൌ സ്ട്രക്ചർ, ഈ സ്ട്രക്ചേഴ്സൊക്കെ ഉള്ള ഫൈല ഏതാണ്. ഇങ്ങനത്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. സോ നമുക്കിതിൽ ഈ പാരാപോഡിയ, നെഫ്രീഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓർഗൻസ് ഒക്കെ തന്നിട്ടില്ലേ, ഇതിൽ എക്സ്ക്രീഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഭാഗങ്ങളാണ് നെഫ്രീഡിയ ആൻഡ് മാൽഫീജിയൻ ട്യൂബിൾസ് എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താണ് എക്സ്ക്രീഷന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പ്രൊണൗൺസിയേഷൻ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പല ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ നോക്കിയെടുത്തോളം പലരും പല പല പ്രൊണൗൺസിയേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ പലതിൻ്റെ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പഠിക്കുക. ഓക്കെ, സോ അതൊന്നും നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, സോ അടുത്തത് ഇതിലെ ഈ ഭാഗങ്ങളൊക്കെ വരുന്ന ഫൈല ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓരോന്നും ഉള്ള ഫൈലാസ് ഏതാനാണ്. സോ ഇതിലെ പാരാപോഡിയ എന്നുള്ളത് ഫൈലം അനലിഡയിൽ വരുന്നതാണ്. പാരാപോഡിയ ആ ഒരു ഓർഗൻസ് ഫൈലം അനലിഡയിലാണ് പഠിക്കുക കേട്ടോ. നെഫ്രീഡിയ എന്ന് പറയുന്നത് ഫൈലം അനലിഡയിൽ തന്നെയാണ്. ദെൻ മാൽഫീബിയൻ ട്യൂബിൾസ് എന്ന് പറയുന്നത് ഫൈലം ആർത്രോപോഡയാണ്. ദെൻ കോംപ്ലേസ് എന്നുള്ളത് ഫൈലം ടീനോഫോറ. ഓക്കെ, നമ്മൾ ഇതിൻ്റെയൊക്കെ ചില പാഠങ്ങളൊക്കെ കഴിഞ്ഞ എക്സാമിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 12 വീഡിയോകൾ നമ്മൾ ബയോളജിക്ക് മാത്രമായിട്ട് കഴിഞ്ഞ എക്സാമിന് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതുപോലെ കുറേ സ്റ്റഡി ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് അന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാം. ഓക്കെ, സോ ഇതാണ് ക്വസ്റ്റ്യൻ. ഒപ്പം പഠിച്ചെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഫൈലാസും അവരിലെ പ്രത്യേകതകൾ, അവർ അതിൽ വരുന്ന ഓർഗൻസൊക്കെ നമ്മൾ പഠിച്ചത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കുന്നത് എനിമൽ കിങ്ഡം എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ബേർഡ്സ് ആർ വെൽ അഡാപ്റ്റഡ് ഫോർ ഫ്ലൈയിങ്, ഗീവ് എനി 3 of such
അഡാപ്റ്റേഷൻ, അതായത് ബേർഡ്സിനെ ഫ്ലൈ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ എന്തൊക്കെയാണെന്നാണ്. സോ പ്രസൻസ് ഓഫ് വിങ്സ് ആൻഡ് ബീക്ക് ആൻഡ് ന്യൂമാറ്റിക് ബോൺസ്, എയർ സാക്സ് കണക്റ്റഡ് ടു ലങ്സ്. ഈ മൂന്ന് പ്രത്യേകതകളാണ്, ഈ മൂന്ന് കാരക്ടറിസ്റ്റിക്സ് ആണ് അവർക്ക് ഫ്ലൈ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. വിങ്സ് ഉള്ളതും ന്യൂമാറ്റിക് ബോൺസും എയർ സാക്കുകളൊക്കെ ഇവർക്ക് ലങ്സുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പ്രത്യേകതകൾ കൊണ്ടാണ് ദ കുഡ് ഫ്ലൈ. ഓക്കെ, പഠിച്ചല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് നമുക്ക് ഈ പാഠങ്ങളിൽ നിന്നൊക്കെ ചോദിക്കുന്ന ഫിഗറൊക്കെ തന്നിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, ഈ പാഠത്തിൽ നിന്നൊക്കെ ഫിഗർ തന്നിട്ട് അതിൻ്റെ ബേസിൽ ചൂസ് ചെയ്യാനും നെയിമിംഗ് ഒക്കെ വരുന്നുണ്ട്, നമുക്ക് ലാസ്റ്റ് നോക്കാം. അടുത്തതാണ് എക്സ്പാൻഡ് ആൻഡ് ഡിസ്റ്റിംഗ്വിഷ് ബിറ്റ്വീൻ ഫോളോയിങ് അബ്രിവേഷൻസ്. ഇതൊക്കെ എന്താണെന്നാണ്, ഇത് ബ്രീത്തിങ് ആൻഡ് എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസ് എന്ന് പറയുന്ന ചാപ്റ്ററിലാണ്. ടി വി ആൻഡ് ആർ വി, ടി വി എന്ന് പറഞ്ഞാൽ ടൈഡൽ വോളിയമാണ്, വോളിയം ഓഫ് എയർ ഇൻസ്പയർഡ് ഓർ എക്സ്പയർഡ് ഡ്യൂറിങ് നോർമൽ റെസ്പിറേഷൻ. നമ്മൾ റെസ്പിറേഷൻ്റെ സമയത്ത് നമ്മൾ എത്രത്തോളം എയർ ആണ് ഇൻസ്പയർ ചെയ്യുന്നത്, പുറത്തേക്കും അകത്തേക്കൊക്കെ നമ്മൾ വലിച്ചെടുക്കുന്നത്, അതാണ് ടൈഡൽ വോളിയം എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ വോളിയം ഓഫ് എയർ. എത്ര വോളിയം ഓഫ് എയർ ആണ് ഇൻസ്പയർ ചെയ്തത്, എക്സ്പയർ ചെയ്തത്, എപ്പോൾ നോർമൽ ഒരു എക്സ്പയറേഷൻ്റെ സമയത്ത്. ഓക്കെ, അടുത്തത് ആർ വി ആണ്, റെസിഡ്യൽ വോളിയം എന്നാണ്. വോളിയം ഓഫ് എയർ റിമെയിനിങ് ഇൻ ദ ലങ്സ് ആഫ്റ്റർ ഫോഴ്സിബിൾ എക്സ്പിറേഷൻ. എക്സ്പിറേഷന് ശേഷം നമ്മുടെ ലങ്സിൽ ബാക്കി നിൽക്കുന്ന എയറിൻ്റെ വോളിയമാണ് റെസിഡ്യൽ വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇത് എത്രത്തോളം എമൗണ്ട് ആണ് റെസ്പിറേഷൻ എടുക്കുന്നത്, ഇത് റിമെയിനിങ് എയർ ആണ്, എത്രത്തോളം എയർ ആണ് അവിടെ ബാക്കിയുള്ളത് ലങ്സിൽ. ഓക്കെ, ഇതാണ് ടൈഡൽ വോളിയം ആൻഡ് റെസിഡ്യൽ വോളിയം. ഇത് ബ്രീത്തിങ് ആൻഡ് എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഇൻസ്പിറേഷനും എക്സ്പിറേഷൻ്റെയും കമ്പാരിസൺ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ഇൻടേക്ക് ഓഫ് എയർ ഇൻ ടു ലങ്സ്, നമ്മൾ ഓക്സിജൻ അല്ലെങ്കിൽ എയർ നമ്മൾ ലങ്സിലേക്ക് ശ്വസിക്കുക, വലിച്ചെടുക്കുന്നതാണ് ഇൻസ്പിറേഷൻ. എക്സ്പിറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, പാസീവ് എക്സ്പെല്ലിങ് ഓഫ് എയർ. എക്സ്പെൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ പുറത്തേക്ക് തള്ളുകയാണ്, പുറന്തള്ളുന്നു, ലങ്സിൽ നിന്നുള്ള എയർ നമ്മൾ പുറത്തേക്ക് തള്ളുന്നതാണ് എക്സ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡയഫ്രം ആൻഡ് എക്സ്റ്റേണൽ ഇൻ്റർകോസിൽ മസിൽസ് കോൺട്രാക്ട്. അപ്പോൾ ഇൻസ്പിറേഷൻ്റെ സമയത്ത് നമ്മുടെ ഡയഫ്രം, ഇൻ്റർകോസിൽ മസിൽസ്, നമ്മുടെ ഓരോ എനിമൽസ് ആവട്ടെ അതുപോലെ തന്നെ ഹ്യൂമൻ ബോഡി ആവട്ടെ, അവിടെയൊക്കെ ഡയഫ്രം അവരുടെ എക്സ്റ്റേണൽ ഇൻ്റർകോസിൽ മസിൽസും കോൺട്രാക്ട് ചെയ്യുന്നു. കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ നമ്മൾ പറയില്ലേ വലുതാവുക അല്ലെങ്കിൽ സങ്കോചിക്കുക, അതാണ് കോൺട്രാക്ട്. ഇവിടെ എക്സ്പിറേഷൻ്റെ സമയത്ത് നമ്മൾ പുറത്തേക്ക് വിടുന്ന സമയത്ത് ഡയഫ്രം എക്സ്റ്റേണൽ ഇൻ്റർകോസിൽ മസിൽസ് റിലാക്സ് ചെയ്യുന്നു. ഇതാണ് ഇൻസ്പിറേഷനും എക്സ്പിറേഷനും തമ്മിലുള്ള കമ്പാരിസൺ. അപ്പോൾ നമുക്കിനി ഈ പാഠത്തിൽ നിന്നൊക്കെ ചോദിക്കുന്ന ചില ഡയഗ്രം ഒക്കെ തന്നിട്ട് ഡയഗ്രത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ ബയോളജിയൊക്കെ നമുക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇതിൽ നിന്നൊക്കെ ചോദിക്കുന്ന ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെയാണ്, എ ബി സി എന്താണ്, ഏത് ഫയലാണെന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. സോ ആൻസേഴ്സൊക്കെ ഞാൻ ഒപ്പം കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക നിങ്ങൾ. അതേപോലെ ഇങ്ങനെ ഒരു ഓർഗാൻസം ഫിഗർ എന്നിട്ട് ഏതാണ് ഓർഗാൻസം, ഏത് ക്ലാസ്സാണ് ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ ഇതിലെ ഫൈലം ഏതാണ്, അതുപോലെ തന്നെ എ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഫിഗറുകളും ഇതിൻ്റെ ആൻസേഴ്സൊക്കെ നോക്കി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, സോ ഈ ക്വസ്റ്റ്യൻസുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കാം. ഇതുപോലെ ഇനി ബോട്ടണി സുവോളജി ഒക്കെ ലേറ്റ് ആയാലും നിങ്ങൾക്ക് കുറച്ച് വീഡിയോസും കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ വരാം, നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യാം, പഠിച്ചവർക്ക് റിവൈസ് ചെയ്യാം, പഠിക്കാത്തവർക്കാണെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഓരോ പാഠത്തിൻ്റെ ഒക്കെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ നിങ്ങൾക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട, ഒപ്പം ഒപ്പം പഠിച്ചു പോവാം. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.